हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी, प्रणाम। हरे कृष्णा माता जी, प्रणाम। प्रणाम എല്ലാവർക്കും പ്രണാമം. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാംശനാശലാഭയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं भजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनि नामिनि नमाचार्य पादाय निदाय सुखप्रदायिने गौरगदा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिनि नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी मानसुते देवी प्रणमामि हरिप्रिये जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതൻ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. പ്രണാമം മാതാ. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോർത്തികാഹു വിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ദേവബന്ധോ മത്സംഗിൻ മധുരോ മന്മഹാദന ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 10. നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥാ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തം ഭൂത ഗുണോ ഹരിഃ. എല്ലാവർക്കും പ്രശ്നം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തഭൂതോ ഹരിഃ. ഹരേ കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി അരുളി ചെയ്തു. ആത്മാരാമാഹ. ആത്മാവിൽ ആനന്ദം അനുഭവിക്കുന്നവർ. ച മുനയഃ. മുനിമാർ. നിർഗ്രന്ഥാഹ. സർവബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ട. അപ്പി. അങ്ങനെയായിരുന്നിട്ടും ഉരുക്രമേ. മഹാപരാക്രമശാലിയിൽ. കുറുവന്തി. ചെയ്യുന്നു. അഹൈതുകി. കലർപ്പില്ലാത്ത. ഭക്തിയുത സേവനം. ഇത്തം ഭൂത. അത്തരം വിസ്മയാവഹമായ. ഗുണഃ. ഗുണങ്ങൾ. ഹരിഃ. ഭഗവാന്റെ. ഭക്തി വേദാന്ത സമിഷ്ട പ്രഭുപാദിച്ച് സൂത ഗോസ്വാമി പറഞ്ഞു. സർവവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവർ, പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ, എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടു എങ്കിൽ തന്നെയും പരമ ദിവ്യോത്തമ പുരുഷനെ കളപ്പറ്റ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുവാൻ അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകിയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിന്റെ പകുതി വർക്കൗട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷി അപ്രത്യക്ഷനായ ശേഷം അല്ലെ തന്റെ അതായത്
ഉപദേശങ്ങൾ കൊടുത്തിട്ട് തിരിച്ചു പോയതിനു ശേഷം വ്യാസദേവൻ എന്ത് ചെയ്തു എന്ന് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിച്ചു, നൈമിഷാരണ്യത്തിൽ വെച്ച്. അപ്പോ സൂത ഗോസ്വാമി മറുപടി പറയാണ്, അതായത് ഇതുപോലെ എങ്ങനെയാണ് വ്യാസദേവൻ തന്റെ മകന് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു എന്നും പറഞ്ഞു. ഇപ്പോ ജന്മനാ തന്നെ മുക്താത്മാവായിട്ടുള്ള ശുദ്ധദേവ ബ്രഹ്മർഷിക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സാഹിത്യത്തില് ഈ ശ്രീമദ് ഭാഗവതമാകുന്ന ഈ സാഹിത്യത്തിൽ എങ്ങനെയാണ് ആകർഷണം ഉണ്ടായത് എന്ന് വളരെ ആശ്ചര്യപൂർവ്വം ശൗനകാദി മഹർഷിമാരെ ചോദിക്കുകയാണ് ചെയ്തത്. അതിനുള്ള ഉത്തരമാണ് സൂത ഗോസ്വാമി ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്താണ് പറയുന്നത് ഇവിടെ? സർവ്വവിധ ആത്മാരാമന്മാരോ, അതായത് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരാണെങ്കിൽ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ വളരെയധികം ആകർഷിക്കപ്പെടും എന്നാണ്. ഭഗവാന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിൽ അവർക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടാവും. അവര് ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്തവർ, അതായത് ആത്മീയ പാതയിലേക്ക് എത്തിയവര് ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്തവരാണ് എന്ന് പറയുന്നത് തെറ്റാണ്. അവർക്ക് എന്ത് ആഗ്രഹമുണ്ട്? ഭഗവാന് സേവനം ചെയ്യാൻ അവർക്കും ആഗ്രഹമുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഈ ഒരു ശ്ലോകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് ഇതിന്റെ വേർഡ് ബൈ വേർഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾ വലിയൊരു എക്സ്പ്ലനേഷൻ നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഇത്ര വരെയാണ് ഡിസ്കസ് ചെയ്തത്. ഞാൻ എല്ലാവരെയും മ്യൂട്ട് ചെയ്യുന്നു. ആകയാൽ മുകളിൽ പ്രത്യേകിച്ച സ്വന്തം നേട്ടങ്ങൾക്കായുള്ള ആഗ്രഹമില്ലാത്ത ഭഗവത് സേവനമാണ് കലർപ്പറ്റ ഭക്തി എന്നത്. സ്വന്തം നേട്ടത്തിനായുള്ള സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായ അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തന്മാരാൽ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സംതൃപ്തനാകുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ് ഭക്തി? നമ്മൾക്ക് ഒരു ആഗ്രഹങ്ങളും ഇല്ലാതെ, ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും നേട്ടം വേണമെന്ന് ആഗ്രഹിക്കാതെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന സേവനമാണ് ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയിൽ എന്താ പറയാ? നമ്മൾ സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് ഭക്തി പറയുന്നത്? ഓരോ ദിവസം ഓരോ അമ്പലത്തിൽ പോലെ ഓരോരോ വ്രതങ്ങൾ എടുക്കും, അങ്ങനെയുള്ളവര് ഭക്തന്മാരാണെന്ന് നമ്മൾ പറയും അല്ലെ. പക്ഷെ യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം നേട്ടങ്ങൾക്ക് ആഗ്രഹമില്ലാതെ ഭഗവാന്റെ സേവനം ചെയ്യുന്നത്, അതാണ് കലർപ്പറ്റ ഭക്തി എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. സ്വന്തം നേട്ടത്തിനായുള്ള സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായ അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തന്മാരാൽ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ആയ ശ്രീകൃഷ്ണ ഭഗവാൻ പൂർണ്ണ സംതൃപ്തനാകുന്നു. അത്തരത്തില് ഭഗവാന് സേവനം ചെയ്യുന്നവരുടെ അടുത്ത് ഭഗവാൻ പരിപൂർണ സംതൃപ്തരാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനം വ്യത്യസ്ത തലങ്ങളിലായി മുന്നേറുന്നു. ഭൗതിക മണ്ഡലത്തിൽ ഭക്തിയുത സേവന പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപരിയായുള്ളതാണ് അതീന്ദ്രിയ ഭക്തിയുത സേവന പരിശീലനം. ഒന്നായ അതിനെ സാധനാ ഭക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ശുദ്ധ സാധനാ ഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാകുമ്പോൾ ആ അതീന്ദ്രിയമായ ഭഗവത് ഭക്തിയുത സേവനം ക്രമേണ രതി, പ്രേമം, സ്നേഹം, മാനം, പ്രണയം, രാഗം, അനുരാഗം, ഭാവം, മഹാഭാവം എന്നിങ്ങനെ ഭക്തിയുത സേവനത്തിന്റെ 9 ക്രമാനുഗതമായ തലങ്ങളായി വികസിക്കുന്നു. അപ്പോ ഇവിടെ പറയുന്നു പരിശുദ്ധ ഭഗവത് ഭക്തി സേവനം വ്യത്യസ്ത തലങ്ങളായി മുന്നേറുന്നു. ഭൗതിക മണ്ഡലത്തിൽ, അതായത് ഭൗതികമായ തലത്തിൽ ഭക്തിയുത സേവനത്തിന് 81 ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിവിടെ പറഞ്ഞിട്ടില്ല. അത്തരം പ്രവർത്തനങ്ങൾക്ക്, അതായത് ഭൗതികമായ ആ ഭക്തിയുത സേവനത്തിൽ ഉപരിയാണ് അതീന്ദ്രിയമായ ഭക്തിയുത സേവനം. അപ്പൊ ഭൗതികമായ ഭക്തിയുത സേവനം സാധാരണയായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ദിവസം ഓരോരോ വ്രതങ്ങൾ, ഓരോ ദേവീദേവന്മാരെ ആരാധിക്കുക, അത് തന്നെ ആവണം അല്ലെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോ ദേവീദേവന്മാരെ ആശ്രയിച്ച് ചെയ്യുന്നതാണ് ഇവിടെ ആദ്യം പറഞ്ഞ ഭൗതിക മണ്ഡലത്തിൽ ഭക്തിയുത സേവനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപരിയായുള്ളതാണ് അതീന്ദ്രിയ ഭക്തിയുത സേവന പരിശീലനം. അതായത് ഭഗവാന് പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഭക്തിയുത സേവനം. അത് തന്നെ എന്താ ഇവിടെ പറയുന്നത്? ആദ്യം നമ്മൾ എങ്ങനെ തുടങ്ങാം? ഒരു ജീവാത്മാവ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുന്നത് എങ്ങനെയാണ്? മറന്നു പോയിട്ടാണ് അല്ലെ. ഭഗവാനെ മറന്നിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുന്നത്. ഒരു കുഞ്ഞു കുട്ടിയുടെ കാര്യം നമ്മൾ എടുക്കുവാണെങ്കിൽ ആ കുട്ടിയുടെ ചുറ്റിലും ആരാ ഉണ്ടാവുക? ആ കുട്ടിയുടെ അച്ഛൻ ഉണ്ടാവും, അമ്മ ഉണ്ടാവും, മുത്തശ്ശൻ ഉണ്ടാവും, മുത്തശ്ശി ഉണ്ടാവും അല്ലെ. ഇവരാരും തന്നെ ഈ കുട്ടിക്ക് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ കൊടുക്കില്ല. അവരുടെ കുട്ടിയാണ്, ഞാൻ നിങ്ങളുടെ അമ്മയാണ്, അല്ലെങ്കിൽ ഞാൻ അച്ഛനാണ്, ഞാൻ അമ്മൂമ്മയാണ്, ഞാൻ അച്ഛമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ നമ്മളുടെ ഉള്ളിൽ അങ്ങ് കെട്ടിയിടാണ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അല്ലെ. അവർക്ക് മറന്നു പോവാണ് ഞാൻ ആരാണ് എന്ന് അവര് മറന്നു പോകുന്ന രീതിയിലാണ് നമ്മൾ അവരെ വളർത്തുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ മറന്നുപോയ നമ്മൾക്ക് തിരിച്ച് ഭഗവാനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ
സാധനാഭക്തി എന്ന് പറയുന്നത്. അതായത് മറന്നുപോയ ഭഗവാൻ, നമ്മളിവിടെ പറയും 16 മാല ജപിക്കുക, 4 യമനിയമങ്ങളെ പാലിക്കുക പറയും അല്ലെ. ഭഗവാനെ മറന്നുപോയത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, ആ മെമ്മറി, അതിനു വേണ്ടിയാണ് ഈ സാധനാ ഭക്തി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ നമുക്ക് ഈ സാധനാ ഭക്തി ചെയ്യുമ്പോൾ എന്തുണ്ടാവില്ല, ഭഗവാനോടൊരു ഭാവഭക്തിയോ പ്രേമഭക്തിയോ അല്ലെ. ഗുരു പറഞ്ഞു ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഒരു റൗണ്ട്സ് ജപിക്കും, കൃത്യമായ റൗണ്ട്സ് നമ്മൾ ജപിക്കും. ഗുരു പറഞ്ഞിട്ടുണ്ട് എന്നെ ഭഗവാന്റെ അടുത്ത് തിരിച്ചു കൊണ്ടുപോവാന്ന്. അപ്പൊ അങ്ങനെ ഭഗവാനോടൊരു അട്രാക്ഷനോ ഭഗവാനോടൊരു ആസക്തിയോ ഒന്നും ഇല്ലാതെ നമ്മള് റെഗുലർ ആയിട്ട് സാധനാ ഭക്തി ചെയ്താൽ അപ്പൊ എന്താ സംഭവിക്കുക, സാധനാഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാകുമ്പോൾ, അപ്പൊ അതൊരു ഘട്ടത്തിൽ എത്തുമ്പോൾ നമുക്ക് എന്താവും, ഭഗവാന്റെ നാമമാണ് ജപിക്കുന്നത് അല്ലെ. നമ്മള് ഉദാഹരണം പറയാറുണ്ട്, ഭഗവത്ഗീത ക്ലാസ്സിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു ഗ്ലാസ്സിൽ നിറച്ച് ചളി വെള്ളം എടുത്തിട്ട് അതൊരു ടാപ്പ് വാട്ടറിന്റെ അടിയിൽ നമ്മൾ കൊണ്ടുവച്ചിട്ട് ടാപ്പ് ഓണാക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക, ആ ടാപ്പ് വാട്ടർ നല്ല വെള്ളം അതിനകത്ത് വീണോണ്ടിരിക്കും അല്ലെ. ഈ അഴുക്ക് വെള്ളം, ആ അഴുക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തുളുമ്പി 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 പോയി അവസാനം അത് എന്താവും, പ്യോർ വാട്ടർ ആവും. അതുപോലെയാണ് ഈ സാധനാ ഭക്തി ഒരാളിനെ ഭഗവാനെ കുറിച്ചുള്ള മെമ്മറി, നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളാണ് ആദ്യം ഇല്ലാതെയാക്കുന്നത്. അപ്പോഴാണ് പരിശുദ്ധമാകുന്നത്. നമ്മുടെ ഹൃദയം പരിശുദ്ധമാകുമ്പോഴാണ് ആര് വരുന്നത്, പരമപവിത്രനായിട്ടുള്ള ഭഗവാൻ നമുക്ക് വിസിബിൾ ആവുന്നത്. അപ്പോഴാണ് നമുക്ക് ഭഗവത് പ്രേമം തിരിച്ചു കിട്ടുക. അപ്പൊ അങ്ങനെ അത് ഭക്തിയുത സേവനം, അതീന്ദ്രിയമായ ഭക്തിയുത സേവനം ക്രമേണ ഓരോ ഘട്ടത്തിലേക്ക്, അത് ആദ്യം രതി, പ്രേമം, സ്നേഹം, മാനം, പ്രണയം, രാഗം, അനുരാഗം, ഭാവം, മഹാഭാവം, ഇങ്ങനെ എന്നിങ്ങനെ ഭക്തി സേവനത്തിന്റെ 9 ക്രമാനുഗതമായ തലങ്ങളായി വികസിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശാന്തരസത്തിലുള്ള ഭക്തന്റെ അഗ്നിവേശം പ്രേമത്തിന്റെ തലം വരെ വികസിക്കുന്നു. അപ്പോ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകണം. നമ്മുടെ ഈ റെഗുലർ ആയിട്ടുള്ള സാധനാ ഭക്തി അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുമ്പോൾ അത് ഏത് ലെവൽ വരെ വികസിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്, പ്രേമത്തിന്റെ തലം വരെ വികസിക്കുന്നു എന്നാണ് പറയുന്നത്. ദാസ്യരസത്തിലുള്ള സേവകന്റെ അഗ്നിവേശം രാഗം എന്ന തലം വരെ വികസിക്കുന്നു. അപ്പൊ ശാന്തരസത്തിലുള്ള ആൾക്ക് പ്രേമം എന്ന തലത്തിലേക്കും ദാസ്യരസത്തിലുള്ള ആൾക്ക് രാഗം എന്ന തലത്തിലേക്കും വികസിക്കാൻ സാധിക്കും. സഖ്യരസത്തിലുള്ള ഭക്തന്റേതാകട്ടെ അനുരാഗത്തിന്റെ തലം വരെയും, വാത്സല്യരസത്തിലുള്ള ഭക്തരുടെ കാര്യവും അങ്ങനെ തന്നെ. മാധുര്യ പ്രേമത്തിലുള്ള ഭക്തർക്ക് വിരഹത്തിന്റെ തീവ്ര വികാരമായ മഹാഭാവം എന്ന നില വരെ പ്രാപിക്കാം. ഈ വിരഹത്തിന്റെ ഭയങ്കരമായ ടോപ്പ് മോസ്റ്റ് ലെവലാണ് മഹാഭാവം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഓരോന്ന് പറഞ്ഞല്ലോ, അനുരാഗം, രാഗം, ഇതൊക്കെ ഇവിടെയാണ് പറയുന്നത്. ശാന്തരസത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അത് പ്രേമത്തിന്റെ തലത്തിലെത്തും. ദാസ്യരസത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ അത് രാഗം എന്ന തലം വരെ, സഖ്യരസത്തിലുള്ളവന്റെതും അനുരാഗം എന്ന തലം വരെ, വാത്സല്യ രസത്തിലും സഖ്യരസത്തിലും ഒരുപോലെ അനുരാഗം എന്ന ലെവൽ വരെയാണ് വരുന്നത്. മാധുര്യ പ്രേമത്തിലുള്ളവര് മഹാഭാവം എന്ന നിലയിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. കലർപ്പെട്ട ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ ചില ലക്ഷണങ്ങളാണിവ. ഹരിഭക്തി സുധോദയം എന്ന ഗ്രന്ഥം അനുസരിച്ച് ഇത്തം ഭൂത എന്ന പദത്തിന്റെ പൊരുൾ സമ്പൂർണ്ണ പരമാനന്ദം എന്നാകുന്നു. അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പ്രാപ്തമാകുന്ന ആനന്ദ നിർവൃതി ഒരു പശുവിന്റെ കുളമ്പടി അടയാളത്തിനുള്ളിൽ ഉൾക്കൊള്ളുന്ന അല്പമാത്രമായ ജലത്തിന് സമാനമാകുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം എന്ന പരമാനന്ദത്തിന്റെ മഹാസാഗരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒന്നും തന്നെ അല്ലെന്ന് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഹരിഭക്തി സുധോദയം എന്ന ഗ്രന്ഥത്തിൽ ഇത്തം ഭൂത എന്ന വാക്കിന്റെ അർത്ഥം സമ്പൂർണ്ണ പരമാനന്ദം എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഈ ബ്രഹ്മത്തിന്റെ നിലയിൽ, അതായത് നമ്മള് ഭഗവാനും ഞാനും ഒന്നാണ്, അലിഞ്ഞു ചേരുക അല്ലെ, സായുജ്യ മുക്തി എന്നൊക്കെ പറയും. ആ ഒരു സായുജ്യ മുക്തി കിട്ടുന്ന അവിടെയും ഒരു ആനന്ദമുണ്ട് അല്ലെ, ബ്രഹ്മത്തിന്റെ ലെവലിലും ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം പശുവിന്റെ കാലിക്കുളമ്പടി, നമ്മള് പശുവൊക്കെ നടന്നു കഴിഞ്ഞാൽ എന്താണ്, അതിന്റെ കുളമ്പ് കുട്ടിയിട്ട് ഒരു കുഴിയാവും അല്ലെ നിലത്ത്. ആ കുഴിയിൽ എത്ര വെള്ളമാണ് ഉണ്ടാവുക, അതുപോലെയാണ്. പക്ഷെ ഭഗവാനുമായിട്ട് ഭക്തന്മാർക്കുള്ള ബന്ധം എന്ന് പറയുന്നത് എന്താണ്, ഒരു സാഗരം പോലെയാണ് അല്ലെ. അത്രയും അൺലിമിറ്റഡ് ആണ് ആ ഒരു ആനന്ദം എന്ന് പറയുന്നത്. മഹാസാഗരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാലിക്കുളമ്പടിയിലെ വെള്ളം അതുപോലെയാണ് ഒരു ഭക്തനും ഒരു ബ്രഹ്മത്തിന്റെ തലത്തിൽ ഭഗവാനെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദവും. അതാണ് ഒരു കമ്പാരിസൺ വന്നത്. ഭക്തന്റെ ആനന്ദം എന്ന് പറയുന്നത് മഹാസാഗരത്തോടും ബ്രഹ്മത്തില് അല്ലെങ്കിൽ സായുജ്യ മുക്തിയിൽ ചെയ്യുന്നവരുടെ ആനന്ദം എന്ന് പറയുന്നത് കാലിക്കുളമ്പടിയിൽ ഉണ്ടാകുന്ന വെള്ളത്തിനോടുമാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും വ്യത്യാസമുണ്ട് ഭക്തന്റെ ആനന്ദവും ബ്രഹ്മത്തിന്റെ തരത്തില് ഭഗവാനെ ആരാധിക്കുന്നവരുടെ ആനന്ദവും തമ്മില്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യക്തിഗത രൂപം അത്ര കണ്ട് അത്യാകർഷകമാകയാൽ അത് എല്ലാ ആകർഷകത്വത്തെയും, എല്ലാ പരമാനന്ദത്തെയും, എല്ലാ രസങ്ങളെയും ഉള്ളടക്കിയിരിക്കുന്നു. ആരും തന്നെ ഭൗതിക ആസ്വാദനത്തിനോ യോഗസിദ്ധികൾക്കോ മോക്ഷത്തിനോ വേണ്ടി ഇവയെ കൈമാറുവാൻ തയ്യാറാകാത്ത വിധം ശക്തമാണ് ഈ ആകർഷണങ്ങൾ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്ക് മോക്ഷം അവരുടെ ദാസ്യഭാവത്തിൽ നിൽക്കുന്നുണ്ട്. എപ്പോ വേണമെങ്കിലും റെഡിയാണ്, പക്ഷെ അവർക്ക് മോക്ഷം വേണ്ട എന്നാണ് അവർ പറയാറ്. എന്താണ് അവർക്ക് വേണ്ടു? എവിടെയാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഭഗവാനുമായിട്ട് അടുത്തിടപഴകാൻ സാധിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കണം എന്ന് മാത്രമാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് ആഗ്രഹമുള്ളൂ. അവർക്ക് ഭൗതിക ആസ്വാദനത്തിനോ യോഗസിദ്ധിക്കോ ഒന്നിനും ആഗ്രഹമില്ല അല്ലെ. യോഗസിദ്ധിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് പറ്റിക്കാം അല്ലെ. പലരെയും നമുക്ക് എനിക്ക് ആ കഴിവുണ്ട്, ഈ കഴിവുണ്ട് എന്ന് അങ്ങനെയുള്ളവരെയൊക്കെ ദൈവമായിട്ടൊക്കെ ഇന്നത്തെ കാലത്ത് ആരാധിക്കുന്നത് കാണാം. അപ്പൊ അങ്ങനത്തെ ആഗ്രഹമില്ല. അതുപോലെ ഭൗതികമായിട്ട് ഒരുപാട് സമ്പത്ത് വേണം, വലിയ വലിയ വണ്ടി, കാറ് അല്ലെ, ബംഗ്ലാവ്, ഇതൊന്നും ആരാഗ്രഹിക്കുന്നില്ല ഭഗവാന്റെ ഭക്തന്മാര്. പക്ഷെ എന്ത് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ? ഭഗവാനോടൊരു ആകർഷണം, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അതിന് മാത്രമാണ് അവർക്ക് ആകർഷണം തോന്നുള്ളൂ. അവരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട് ഭഗവാന്റെ കഥകൾക്കും ഭഗവാനും എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കാൻ യുക്തിപരമായ യാതൊരു വാദത്തിന്റെയും ആവശ്യമില്ല. ഒരാൾ സ്വപ്രകൃതിയാൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകർഷിതനായി തീരുന്നു. ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഭൗതിക ഗുണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് നാം സുനിശ്ചിതമായി മനസ്സിലാക്കണം. ഭഗവത് ഗുണങ്ങളെല്ലാം തന്നെ പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണമാണ്. ഭഗവാന് അസംഖ്യം ഗുണവിശേഷങ്ങളുണ്ട്. ഒരാൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഗുണത്താൽ ആകർഷിതനാകുന്നു എങ്കിൽ മറ്റൊരാൾ മറ്റൊരു ഗുണത്തിലാകാം ആകർഷിതനാകുന്നത്. അപ്പൊ ഭഗവാന് അനന്ത ഗുണങ്ങളുണ്ട് അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാന്റെ ഗുണങ്ങളൊന്നും തന്നെ ഭൗതികമായ ഗുണങ്ങളല്ല. നമ്മൾ ഭഗവത്ഗീതയില് 5-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയാനതീശുരമതേ ബുധഃ. ഈ ഭൗതിക ലോകത്തിലെ സുഖ ദുഃഖങ്ങളൊക്കെ എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് കൂടിച്ചേർന്നുണ്ടാകുന്ന സുഖ ദുഃഖങ്ങൾ അല്ലെ. അതിനെന്തുണ്ട്? ആദിയുണ്ട്, അവസാനമുണ്ട്. പക്ഷെ ഭഗവാന്റേത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊന്നും ബന്ധപ്പെട്ടതല്ല. ഭഗവാന്റെ ഗുണങ്ങളൊക്കെ തന്നെയും അതീന്ദ്രിയമാണ്. അതുകൊണ്ട് തന്നെ ആ ഭഗവാനുമായിട്ടുള്ള കണക്ഷനിൽ വരുന്ന സുഖവും സന്തോഷവും എന്താണ്? അതും അൺലിമിറ്റഡ് ആണ് അല്ലെ. നെവർ എൻഡിങ് ആണ്, അൺലിമിറ്റഡും ആണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലുള്ളതെല്ലാം, ഈ ത്രിഗുണങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതെല്ലാം തന്നെ എന്താണ്? ഒരു സ്റ്റാർട്ടിങ്ങും ഉണ്ട്, ഒരു എൻഡിങ്ങും ഉണ്ട്. അത് ആർക്കാണ് ആസ്വദിക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ? ഭൗതികതയിലുള്ളവർക്ക് മാത്രമേ അത് ആസ്വദിക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അതീന്ദ്രിയരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർക്ക് അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് കിട്ടുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള സന്തോഷം, ആനന്ദം, അതാണ് അവരെ ആകർഷിക്കുന്നതും അതാണ്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എന്ത് പറയുന്നു? ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്നതൊന്നല്ല, അത് എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഒരാൾ ഒരു ഗുണത്തിലാവാം ആകർഷിക്കുന്നത്, ഒരാൾ മറ്റൊരു ഗുണത്തിലാകാം. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നില്ല ആകർഷണം, വ്യത്യസ്തത ഉണ്ടാവാം. കാരണം എല്ലാവരും പീപ്പിൾ ആർ ഡിഫറെന്റ് അല്ലെ. നമ്മൾ എല്ലാവരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആകർഷണം ആയിരിക്കും. സനകൻ, സനാതനൻ, സനന്ദൻ, സനത്കുമാരൻ എന്നീ ബ്രഹ്മചാരി ഭക്തരായ 4 മഹാഋഷികൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച ചന്ദന ലേപം ചെയ്ത തുളസീദളങ്ങളുടെയും പുഷ്പങ്ങളുടെയും പരിമണങ്ങളാൽ ആകർഷിതരായി തീർന്നു. അവിടെ പരിമാണങ്ങൾ എന്നാണ്, പരിമണമാണ്, അതായത് സുഗന്ധമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആകർഷിതനായി തീർന്നു. അതേപോലെ ശ്രീ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ അതീന്ദ്ര ലീലകൾ ആകർഷിതനായി തീർന്നു. അപ്പോ ഇവിടെ എക്സാമ്പിൾ പറയാണ്. ഓരോരുത്തർക്കും ഓരോ ഗുണത്തിലായിരിക്കാം ആകർഷണം എന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. അതില് 4 കുമാരന്മാരുണ്ട്. സനകൻ, സനാതനൻ, സനന്ദൻ, സനത്കുമാരാദികൾ. അപ്പൊ ഈ കുമാരന്മാര് വൈകുണ്ഠത്തിൽ ചെന്നപ്പോ, അവിടെ ഭഗവാനെ കാണാൻ ചെന്നപ്പോ ഭഗവാന്റെ പാദത്തിൽ വെച്ച തുളസിയുടെ സ്മെല്ല്, ആ മണം കിട്ടിയപ്പോഴാണ് ബ്രഹ്മത്തിന്റെ ലെവലില് ആരാധിച്ചുകൊണ്ടിരുന്ന അവര് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ തുളസി ദളത്തിന്റെ മണം അതിലാണ് ആകർഷിതരായത്. ഇനി ശുകദേവ ഗോസ്വാമി ഏതിലാണ് ആകർഷിതനായത്? ഭഗവാന്റെ ലീലാകഥകളിലാണ് ആകർഷിതനായി തീർന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആകർഷണമാണെന്ന് ഇവിടെ വ്യക്തമാക്കി തരികയാണ്. പൂർവമായി തന്നെ മുക്താവസ്ഥയിൽ സ്ഥിതനായിരുന്നിട്ടും ശുകദേവ ഗോസ്വാമി ഭഗവത് ലീലകളാൽ ആകർഷിതനായി. ഭഗവത് ലീലകളുടെ സവിശേഷതകൾക്ക് ഭൗതിക ആസക്തികളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇത് തെളിയിക്കുന്നു. അവണ്ണം ഭഗവാന്റെ രൂപസൗകുമാര്യത്തിൽ വ്രജകന്യകമാരും ഭഗവത് മഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണി ദേവിയും ആകർഷിതരായി.
ഐശ്വര്യ ദേവതയുടെ ഹൃദയത്തെ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ മോഹിതമാക്കുന്നു. ചില സവിശേഷ സന്ദർഭങ്ങളിൽ ഭഗവാൻ എല്ലാ കന്യകമാരുടെയും മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു. അപ്പോ ഇവിടെ അതായത് ജന്മനാ മുക്താത്മാവാണ് ആര്? ശുകദേവ ബ്രഹ്മർഷി. ആ ശുകദേവ ബ്രഹ്മർഷി ഭഗവാന്റെ ലീലാകഥകളില് ആസക്തി ഉണ്ടായി, അദ്ദേഹത്തിന് ആകർഷണം ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷേ ഈ ആകർഷണം ഒരിക്കലും തന്നെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആകർഷണം പോലത്തെ ഒരു ആകർഷണം അല്ല ഇത് എന്ന് കൃത്യമായിട്ട് പറയുന്നു ഇവിടെ. അവണ്ണം ഭഗവാന്റെ രൂപസൗകുമാര്യത്തിൽ വ്രജകന്യകമാര്, നമുക്കറിയാം ഗോപികമാർക്ക് ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകർഷണം ഉണ്ടായി. ഭഗവത് മഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണി ദേവി ആകർഷിതയായി. ഭഗവാന്റെ പത്നിയായിട്ടുള്ള രുക്മിണി ദേവിയുടെ കഥ എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് ഭഗവാനെ ഒരു പത്രം, ഒരു ലവ് ലെറ്റർ എഴുതി കൊടുക്കുന്നത് അല്ലെ, ഒരു ബ്രാഹ്മണന്റെ കയ്യിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. അതായത് ശിശുപാലനുമായിട്ട് വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു രുക്മിണിയുടെ ബ്രദർ ആയിട്ടുള്ള രുക്മിണിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോ രുക്മിണി ദേവി ഭഗവാൻ ഒരു എഴുത്ത് എഴുതി ഇടുകയാണ് ചെയ്യുന്നത്. ആ എഴുത്ത് കിട്ടിയ വഴിക്ക് ഭഗവാൻ വന്ന് രുക്മിണിനെ തട്ടിക്കൊണ്ടുപോവാണ്. പക്ഷെ രുക്മിണി അതിനു മുമ്പ് ഒരിക്കലും ഭഗവാനെ കണ്ടിട്ടില്ല. ആളുകൾ പറഞ്ഞ്, ഭഗവാന്റെ ലീലാ കഥകൾ ഇങ്ങനെ പറഞ്ഞു കേട്ട് ആകർഷിതയായിട്ടുള്ളതാണ് രുക്മിണി ദേവി എന്നാണ് പറയുന്നത്. ഐശ്വര്യ ദേവതയുടെ ഹൃദയത്തിൽ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ മോഹിതമാക്കുന്നു. അതായത് ഐശ്വര്യ ദേവത പറഞ്ഞ മഹാലക്ഷ്മി സദാ ഭഗവാന്റെ സേവനത്തിലാണ് അല്ലെ. ആ മഹാലക്ഷ്മിയെ പോലും ഭഗവാൻ മോഹിതമാക്കുന്നു. ചില സവിശേഷ സന്ദർഭങ്ങളിൽ ഭഗവാൻ എല്ലാ കന്യകമാരുടെയും മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു. വൃദ്ധ സ്ത്രീജനങ്ങളുടെ മനസ്സിനെ മാതൃസ്നേഹത്താൽ ആകർഷിക്കുന്നു. പുരുഷന്മാരുടെ മനസ്സിനെ സേവന ഭാവത്തിലും മൈത്രി ഭാവത്തിലും തന്നിലേക്ക് ആകർഷിക്കുന്നു. അപ്പോ ഓരോരുത്തരെയും ഓരോ തരത്തിലും ഭഗവാൻ ആകർഷിക്കുന്നു. അപ്പൊ കന്യകമാരെയൊക്കെ ഭഗവാൻ തന്നിലേക്ക് ആകർഷിപ്പിക്കുന്നു. അതിനുള്ള കഴിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. വൃദ്ധ സ്ത്രീജനങ്ങൾ, പ്രായമായിട്ടുള്ള സ്ത്രീകൾ ഭഗവാനെ വാത്സല്യത്തോടു കൂടി അല്ലെ, ഒരു മാതാവിന്റെ സ്നേഹത്തോടു കൂടി ഭഗവാനിൽ ആകർഷിതരാകുന്നു. പുരുഷന്മാരാവട്ടെ സേവന ഭാവത്തോടെയും മൈത്രി ഭാവത്തോടെയും, അതായത് അർജുനന്റേത് പോലെ അല്ലെ, സുഹൃത്തിനെ പോലെ ഭഗവാനെ ആരാധിക്കുന്നു. അതുപോലെ സേവന ഭാവത്തോടു കൂടി ഹനുമാൻ സ്വാമിയെ പോലെ ഒക്കെ സേവന ഭാവത്തോടു കൂടി ഭഗവാനിലേക്ക് ആകർഷിതരാകുന്നു. ഹരി എന്ന പദം വിവിധ അർത്ഥങ്ങളെ വിവക്ഷിക്കുന്നു. എന്നാൽ ഈ പദത്തിന്റെ മുഖ്യ വിവക്ഷ എന്തെന്നാൽ ഭഗവാൻ അമംഗളകരമായ സർവ്വതിനെയും പരാജയപ്പെടുത്തുകയും പരിശുദ്ധ അതീന്ദ്രിയ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ കവരുകയും ചെയ്യുന്നു എന്നാണ്. ഹരി എന്നാൽ ഹരിക്കുന്നവൻ എന്നാണ് അല്ലെ, എല്ലാം ഹരിച്ചെടുക്കുന്നവൻ അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവൻ എന്നൊരു അർത്ഥം കൂടെ ഉണ്ട്. അപ്പൊ ഇവിടെ ആ അർത്ഥം എന്താണെന്ന് പറയുന്നു, നമ്മളിലെ അമംഗളങ്ങള്, നമ്മളിലെ അനർത്ഥങ്ങള് അല്ലെങ്കിൽ മോശം കാര്യങ്ങളൊക്കെ ഇല്ലാതെയാക്കിയിട്ട് നമുക്ക് പരിശുദ്ധമായിട്ടുള്ള അതീന്ദ്ര പ്രേമം പ്രദാനം ചെയ്യുന്ന ആളാണ് ഭഗവാൻ എന്നാണ് ഹരി എന്ന പദത്തിന്റെ അർത്ഥം ഇവിടെ പറയുന്നു. അങ്ങനെ എല്ലാ അമംഗളങ്ങളും കളഞ്ഞിട്ട് ഭഗവാന്റെ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ കവരുന്നു എന്നാണ് പറയുന്നത്. അതായത് കവരുക എന്ന് പറഞ്ഞാൽ എന്താണ്? മോഷ്ടിക്കുകയാണ് അല്ലെ, ഭക്തന്മാരുടെ മനസ്സിനെ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. തീവ്ര വൈഷമ്യത്തിലും ഭഗവാനെ സ്മരിക്കുന്നത് മൂലം ഒരുവൻ എല്ലാവിധ ആശങ്കകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. ക്രമേണ ശുദ്ധ ഭക്തന്റെ ഭക്തിയുത സേവന മാർഗത്തിലെ സർവ്വ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടക്കുന്നു. അങ്ങനെ ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തിയുത സേവന പ്രവർത്തനങ്ങളുടെ ഫലം പ്രകടമായി തീരുന്നു. അപ്പോ ഏത് വിഷമഘട്ടത്തിലും ഭഗവാനെ സ്മരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് എല്ലാ ക്ലേശങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ആശങ്കകളും എല്ലാം ഭഗവാൻ ഇല്ലാതാക്കുന്നു അല്ലെ. ഹരി എന്ന പദത്തിന്റെ മീനിങ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മുടെ ഏത് വിഷമ സമയത്തും നമ്മളിലെ എല്ലാ വിഷമങ്ങളും ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. അങ്ങനെ എല്ലാ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ഭക്തിയുത സേവന പാതയിലുള്ള എല്ലാ വിഘ്നങ്ങളും ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തിയുത സേവനങ്ങളുടെ ഫലം പ്രകടമായി തീരുന്നു. അപ്പൊ നമ്മള് നാരദ ബ്രഹ്മർഷിയുടെ കഥയിലും കേട്ടിട്ടുണ്ട് അല്ലെ, ഭഗവാന് സേവനം ചെയ്യണം എന്ന് ആഗ്രഹിച്ച മാത്രയില് ആ കുട്ടിയുടെ അമ്മയെ ആദ്യം ഭഗവാൻ കൊണ്ടുപോയി അല്ലെ. അതൊരു അനുഗ്രഹമായി കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നീട് ഭക്തിയിൽ മുന്നേറാൻ സാധിച്ചത്. അപ്പൊ ഒരു ഭക്തന് എന്താണ്, ഞാൻ ഈ അടുത്തൊരു ക്ലാസ് കേട്ടു, അതായത് നാരദ ബ്രഹ്മർഷിക്ക് എന്താണ് ഭഗവാന്റെ സേവനം അർപ്പിക്കാനാണ് ഇഷ്ടം. നാരദ ബ്രഹ്മർഷിയുടെ അമ്മ, അതായത് പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിയുടെ അമ്മയ്ക്കും ആ സേവന മനോഭാവം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ എന്താണ്, പരസ്പരം സഹകരിച്ചു പോവേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഭക്തിയിൽ മുന്നേറാൻ സാധിക്കുമായിരുന്നില്ല. അപ്പൊ ആ അമ്മയുടെ ശരീരം അവിടുന്ന് പാമ്പ് കടിയാലെ ഇല്ലാതെയാക്കിയപ്പോ ആ അമ്മയ്ക്ക് ഒരു പുനർജന്മം എവിടെയായിരിക്കും കിട്ടുക? ഒരു ഭക്തന്റെ കുടുംബത്തിലായിരിക്കും. നാരദ ബ്രഹ്മർഷിക്ക്
തുടർന്ന് ഭക്തി ചെയ്യാനും സാധിച്ചു. അപ്പൊ രണ്ടുപേർക്കും ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഭഗവാന്റെ തീരുമാനം. പക്ഷെ പുറമെ കാണുന്നവർക്ക് അതെന്താണ്, രണ്ടുപേർക്കും വലിയ അതെ ഒരേ ഒരു അമ്മയേ ഉള്ളൂ അല്ലെ, പിന്നെ അതുപോലെ ഒരു മോനെ ഉള്ളൂ, ആ കുട്ടീനെ സംരക്ഷിക്കാൻ ആ അമ്മയ്ക്ക് നിൽക്കാൻ പറ്റിയില്ല. നമ്മള് ഒരു തെറ്റായ രീതിയിലാണ് അതിനെ ഭൗതികമായിട്ട് വ്യാഖ്യാനിക്കുക. പക്ഷെ ഭഗവാൻ എല്ലാവർക്കും എന്താണ് ചെയ്യുന്നത്, എല്ലാവർക്കും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യുന്നത് അല്ലെ. രണ്ടുപേരെയും ഭക്തിയിൽ ഉയർത്താനുള്ള പദ്ധതിയാണ് ഭഗവാൻ ചെയ്തത്. ഭഗവാൻ തന്റെ സ്വസവിശേഷതകളാലും അതീന്ദ്രിയ ഗുണഗണങ്ങളാലും ശുദ്ധഭക്തന്റെ സർവ്വവിധ മാനസിക ചര്യകളെയും ആകർഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണ ശക്തി അദ്വിതമാണ്. ഒരു ശുദ്ധഭക്തൻ 4 പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നിനായി ഒരിക്കലും അഭിലഷിക്കാത്ത വിധം പ്രബലമാണ് ആ ആകർഷണം. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ സ്വസവിശേഷതകളാലും അതീന്ദ്രിയ ഗുണങ്ങളാലും ശുദ്ധഭക്തന്റെ സർവ്വവിധ മാനസിക ചര്യകളെയും ആകർഷിക്കുന്ന ഒരു ശുദ്ധഭക്തന്റെ ആണ് ഇവിടെ പറയുന്നത്. സാധാരണ ജീവാത്മാക്കളിൽ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു, ഉപദ്രഷ്ട അനുമന്ത അല്ലെ, തെറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുടെയും മുന്നിൽ സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്, അനുമതി കൊടുക്കുന്ന ആളായിട്ടും ഭഗവാനുണ്ട്. ഇവിടെ പറയുന്നത് ശുദ്ധഭക്തന്റെ സർവ്വവിധ മാനസിക ചര്യകളെയും ആകർഷിക്കുന്നു. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ എല്ലാവരെയും ആകർഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണ ശക്തി അത്രയും എന്താണ്, സ്ട്രോങ് ആണ്. ഒരു ശുദ്ധഭക്തൻ 4 പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നിനായി ഒരിക്കലും അഭിലഷിക്കാത്ത വിധം പ്രബലമാണ് ആ ആകർഷണം. അപ്പോ ഈ ഭക്തൻ എന്ന് പറയുന്ന വ്യക്തിക്കും എന്തുണ്ട്, ഇന്ദ്രിയങ്ങളുണ്ട് അല്ലെ. എല്ലാവർക്കും ഇന്ദ്രിയങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതിൻ്റെതായ എന്താ പറയാ പവറും ഉണ്ട്. എല്ലാറ്റിനും എന്താണ്, നാക്കിന് രുചി ആസ്വദിക്കാം, കണ്ണിന് നല്ല കാഴ്ചകൾ ആസ്വദിക്കാം. പക്ഷേ ഈ ശുദ്ധഭക്തന്റെ ഒരു മാനസിക അവസ്ഥ ആ ലെവലിലേക്ക് ഭഗവാൻ കൊണ്ടെത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ആ വ്യക്തിക്ക് അത്തരത്തിലുള്ള യാതൊന്നിനോടും ആകർഷണം തോന്നാത്തത്ര പ്രബലമാണ് ഭഗവാനോടുള്ള ആകർഷണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അല്ലെങ്കിൽ ഇത് എന്ന് പറയുമ്പോൾ എനിക്ക് അത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ പോവാൻ ആർക്ക് സാധിക്കും, ഒരു ശുദ്ധഭക്തനെ സാധിക്കും. നമ്മള് ഭൗതികമായിട്ടുള്ള ആസ്വാദനം ഇത്രയേ ഉള്ളൂ, വേണ്ട ഇതിനേക്കാൾ പവർഫുൾ ആണ് എന്റെ ഭഗവാൻ അല്ലെ, എന്റെ ഭഗവാനോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ സന്തോഷം എന്നുള്ളത് മനസ്സിലാക്കി അങ്ങോട്ടേക്ക് ആകർഷണം മാറ്റാൻ ആർക്ക് സാധിക്കും, ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളുടെ ആകർഷകമായ സവിശേഷതകളാണിവ. ഇതിനോടൊപ്പം അപി എന്ന പദവും ച എന്ന പദവും കൂട്ടിച്ചേർക്കുകയാണ് ഇതിന്റെ പൊരുളിനെ അപരിമിതമായി വർദ്ധിപ്പിക്കുന്നു. സംസ്കൃത വ്യാകരണം അനുസരിച്ച് അപി എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. ഇപ്രകാരം ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളെയും വ്യാഖ്യാനിക്കുന്നത് വഴി ശുദ്ധഭക്തന്റെ മനസ്സിനെ ആകർഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനന്തമായ അതീന്ദ്രിയ ഗുണങ്ങളെ ദർശിക്കുവാൻ കഴിയുന്നു. അപ്പോ ഇവിടെ പറയുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതിൽ ഓരോ വേർഡ് ബൈ വേർഡ് എടുത്തിട്ട് നമ്മുടെ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് ഉപദേശിച്ചു കൊടുത്ത കാര്യമാണ് ഈ പർപ്പോട്ടില് വളരെ വിശദമായിട്ട് പറഞ്ഞത്. അടുത്ത ശ്ലോകവും വിവർത്തനവും മാത്രം വായിക്കാം, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ജസ്റ്റ് ശ്ലോകം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേർ ഗുണാക്ഷിപ്തമതിഃ ഭഗവാൻ ബാദരായണിഃ അദ്യകാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേർ ഗുണാക്ഷിപ്തമതിഃ ഭഗവാൻ ബാദരായണിഃ ഹരേർ ഭഗവാൻ ബാദരായണിഃ അദ്യകാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയഃ. വിഷ്ണു ജനപ്രിയഃ. മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയഃ. ഹരേ കൃഷ്ണ. വിവർത്തനം. ശ്രീല വ്യാസദേവ പുത്രനായ ശ്രീ സുഖദേവ ഗോസ്വാമി അതീന്ദ്രിയമായി പ്രബലനായിരുന്നു മാത്രമല്ല ഭഗവത് ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടവനുമായിരുന്നു. ഇപ്രകാരം അദ്ദേഹം ഈ മഹത്തായ ആഖ്യാനത്തിന്റെ ശ്രീമദ് ഭാഗവതം ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. അപ്പോ അതിപ്രബലനായിട്ടുള്ള സുഖദേവ ഗോസ്വാമി മഹാഭാഗവത്തിൽ ആകൃഷ്ടനായി ഇതിന്റെ ശിക്ഷണത്തിൽ ഇത് പഠിക്കാൻ ആരംഭിച്ചു എന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ ശ്ലോകം വിശദമായിട്ട് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्णा. ഹരേ കൃഷ്ണ. മാതാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി.